ആൻഡ്രോയിഡ് ഫോണുകൾ നമുക്കിടയിൽ വ്യാപകമായിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ സാധാരണക്കാരന് ഒരു സ്മാർട്ട് ഫോൺ എന്നാൽ അത് മൈക്രോമാക്സും ലാവയും കാർബണുമൊക്കെ പുറത്തിറക്കുന്ന ഫോണുകളായിരുന്നു. എന്നാൽ പിന്നീട് വിപണിയിലേക്ക് ഷോമിയും ഒപ്പോയും വിവോയും ഒക്കെ വന്നപ്പോൾ മൈക്രോമാക്സും ലാവയുമൊക്കെ വിപണിയിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. ഇപ്പോൾ മൈക്രോമാക്സ് തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. ഇത്തവണ സ്മാർട്ട് ഫോണുകളുമായല്ല, ഇൻ്റർനെറ്റും വാട്സാപ്പും ഒന്നും ആവശ്യമില്ലാത്ത സാധാരണക്കാരന് ആവശ്യമായ എല്ലാ ഫീച്ചേഴ്സും അവൻ്റെ ബഡ്ജറ്റായ 10,000-1500 രൂപയ്ക്കൊക്കെ ഒതുങ്ങുന്ന ചെറിയ ചെറിയ ഫോണുകൾ ഇറക്കിക്കൊണ്ടാണ് ഇത്തവണ മൈക്രോമാക്സ് വിപണിയിലേക്ക് വരുന്നത്. നമുക്കിന്ന് അത്തരത്തിൽ 1,500 രൂപയിൽ താഴെ MRP വരുന്ന ഒരു ഫീച്ചർ ഫോൺ പരിചയപ്പെടാം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ചുവന്ന ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഞാൻ ഇത്തരം വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് അപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കും. മൈക്രോമാക്സിൻ്റെ ഫീച്ചർ ഫോൺ സീരീസിൽപ്പെട്ട X380 ആണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്. ഇതാണ് ഫോൺ നമുക്ക് ലഭിക്കുന്ന പാക്കേജ്. കവറിൻ്റെ ഫ്രണ്ടിലും ബാക്കിലുമായി ഫോണിൻ്റെ പ്രത്യേകതകൾ അക്കമിട്ട് നിർത്തിയിട്ടുണ്ട്. അതെന്തൊക്കെയെന്ന് അൺബോക്സ് ചെയ്ത് തന്നെ മനസ്സിലാക്കാം. പാക്കേജ് തുറന്നാൽ നമുക്ക് ആദ്യം കാണാനാകുന്നത് ഫോണാണ്. വളരെ ലൈറ്റ് വെയ്റ്റ് ആയ ഫോണാണ് എന്ന് തോന്നി. കയ്യിലൊതുങ്ങുന്ന ഡിസൈൻ, നല്ല ഫിനിഷിംഗ് ഉണ്ട്. ബാക്ക് സൈഡിൽ ക്യാമറയും സ്പീക്കറും കാണാം. ബാക്ക് സൈഡ് മാറ്റ് ഫിനിഷിംഗ് ആണ്. പാക്കേജിൽ ഇനി കാണുന്നത് ഇതിൻ്റെ ചാർജറാണ്. 5 വോൾട്ട് 700 mAh's ചാർജർ. മൈക്രോ USB കണക്ടറാണ് USB കേബിളിൽ കാണുന്നത്. ഇതുകൂടാതെ ഒരു പാക്കേജ് കൂടി ഉണ്ടായിരുന്നു, അത് ബാറ്ററിയാണ്. അതാണ് ഫോൺ ആദ്യം എടുത്തപ്പോൾ വളരെ കനംകുറവ് തോന്നിയത്. ശരിക്കും 190 ഗ്രാം ഉണ്ട് ഫോൺ. 3.7 വോൾട്ടിൻ്റെ 2500 mAh'ൻ്റെതാണ് ബാറ്ററി. ഫോണിന് അടിയിലായി ഇയർഫോൺ ജാക്കും ചാർജർ കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ടും കാണാം. ഇയർഫോൺ പാക്കേജിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബാക്ക് കേസ് തുറന്നാൽ 2 മൈക്രോ സിമ്മും ഒരു SD കാർഡും ഇടാനുള്ള സ്ലോട്ട് ബാറ്ററി ഇടുന്ന ഭാഗത്തിന് അടിയിലായി കാണാം. .77 ഇഞ്ചിൻ്റെ ഒരു ചെറിയ കളർ ഡിസ്പ്ലേ ഉള്ള ടച്ച് സ്ക്രീൻ അല്ലാത്ത ഫോണാണിത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി കമ്പനി പറയുന്നത് ഈ ഫോണിലെ ബ്ലൂടൂത്തുമായി നമ്മുടെ സ്മാർട്ട് ഫോണിലെ ബ്ലൂടൂത്ത് പെയർ ചെയ്താൽ നമ്മുടെ സ്മാർട്ട് ഫോണിലേക്ക് വരുന്ന കോൾ എല്ലാം തന്നെ ഈ ഫോണിലും അറ്റൻഡ് ചെയ്യാമെന്നാണ്. തന്മൂലം നമ്മുടെ സ്മാർട്ട് ഫോൺ ബാറ്ററി ചാർജ് അധികം നഷ്ടമാവാതിരിക്കും. ആപ്ലിക്കേഷൻ മെനു എടുത്താൽ കണക്ടിവിറ്റിയിൽ വാപ്പും ബ്ലൂടൂത്തും കാണാം. ഇപ്പോൾ എൻ്റെ OnePlusൽ വരുന്ന കോളുകൾ ഈ ഫോണിലും ഞാൻ അറ്റൻഡ് ചെയ്യുന്നത് ശ്രദ്ധിക്കുക. കൂടുതൽ കോൾ വരുന്നവർക്ക് ഉപകാരപ്രദമായ ഒരു കാര്യമായിരിക്കും ഈ ഒരു ഫീച്ചർ. ഇങ്ങനെ കണക്ട് ചെയ്ത് ഔട്ട് ഗോയിങ് കോൾ വിളിക്കാനും മ്യൂസിക് പ്ലേ ചെയ്യാനും SMS സെൻഡ് ചെയ്യാനും സാധിക്കും. മ്യൂസിക് പ്ലെയറും വീഡിയോ പ്ലെയറും ഇതിലുണ്ട്. വീഡിയോകൾ റെക്കോർഡ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും ഒരു ചെറിയ ക്യാമറയും ഈ ഫോണിലുണ്ട്. FM റേഡിയോയും ഉൾപ്പെടുത്താൻ മൈക്രോമാക്സ് മറന്നിട്ടില്ല. സ്പീക്കറിലൂടെ പാട്ടുകൾ കേൾക്കുന്ന സമയത്ത് പഴയ കാലത്ത് സോണി ഇറക്കിയിരുന്ന ഫോണുകളിൽ ട്രബിൾ കൂടിയ ശബ്ദം നമ്മൾ ഓർത്തുപോകും. വിശ്വാസ്യത തകർക്കുന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് PSC ചെയർമാൻ. ജൂലൈ മാസം ഏവർക്കും ആവശ്യമായിട്ടുള്ള കോൾ റെക്കോർഡ് ഫംഗ്ഷനും 21 ഭാഷകളിലുള്ള മെനുവിനൊപ്പം ആ 21 ഭാഷകളും ടൈപ്പ് ചെയ്യാനും സാധിക്കുന്നു എന്നതും X380യുടെ പ്രത്യേകതയാണ്. ഫോണിലെ കോൾ ലോഗും മെസ്സേജുകളും കോൾ ലിസ്റ്റും ഫയൽ മാനേജറും എല്ലാം പാസ്വേഡ് ഇട്ട് സൂക്ഷിക്കാമെന്നതും പ്രൈവസി ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഫീച്ചേഴ്സാണ്. ഫോൺ നഷ്ടപ്പെട്ടാൽ അത് കിട്ടുന്ന വ്യക്തി മറ്റൊരു സിം അതിലിട്ടാൽ നമ്മൾ സെറ്റ് ചെയ്തു വച്ചിരിക്കുന്ന നമ്പറിലേക്ക് പുതിയതായിടുന്ന നമ്പർ SMS ആയി ലഭിക്കുന്ന ആൻറ്റി തെഫ്റ്റ് ഫീച്ചറും ശല്യക്കാരെ ബ്ലോക്ക് ചെയ്യാനുള്ള ബ്ലാക്ക് ലിസ്റ്റും ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഫീച്ചറുകളൊക്കെ തന്നെ. കൂടാതെ സ്ക്രീൻഷോട്ട് എടുത്ത് സൂക്ഷിക്കാനും ഇതിൽ സാധിക്കും. മറ്റൊരു പ്രത്യേകത, നമ്മൾ സാധാരണയായി ഫോണുകളിൽ കണ്ടുവരുന്ന ടോർച്ച് ലൈറ്റ് ഒരൊറ്റ LED ലൈറ്റ് ഉള്ളതാണെങ്കിൽ ഈ ഫോണിൽ 4 എണ്ണമാണ് അതിനായി ഒരുക്കിയിരിക്കുന്നതെന്നാണ്. ഇങ്ങനെ വാട്സാപ്പും ഫേസ്ബുക്കും ഒന്നും ആവശ്യമില്ലാത്ത ഒരു സാധാരണക്കാരന്
ആവശ്യമുള്ള എല്ലാ ഫീച്ചേഴ്സും ഒരുക്കിയിരിക്കുന്ന മൈക്രോമാക്സിൻ്റെ X380 ഫീച്ചർ ഫോണിൻ്റെ MRP 1499 രൂപയാണ്. ആ ഒരു തുകയ്ക്ക് നഷ്ടമില്ലാത്ത ഒരു ഫീച്ചർ ഫോൺ തന്നെയാണിതെന്നാണ് എൻ്റെ അഭിപ്രായം.